വകുപ്പിൻ്റെ സ്വപ്ന പദ്ധതിയായ പുനർഗ്രഹം പദ്ധതിയാണ്. നമ്മുടെ സ്വന്തം സൈന്യമായ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി മുട്ടത്തറയിൽ 400 ഫ്ലാറ്റുകൾ, 100-ദിന കർമ്മ പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഇനി കടലാക്രമണ ഭീതിയില്ലാതെ തീരവാസികൾക്ക് ഉറങ്ങാം. മുട്ടത്തറയിൽ മത്സ്യത്തൊഴിലാളികൾക്കായി ഉയരുന്നു 400 ഫ്ലാറ്റുകൾ. കൈകൾ കോർത്ത് കരുതലോടും. മാനം മുട്ടെ സ്വപ്നങ്ങൾ. മുട്ടത്തറയിൽ മത്സ്യത്തൊഴിലാളി ഭവന സമുച്ചയം, ആ മംഗള കർമ്മത്തിനാണ് നമ്മളിവിടെ സാക്ഷ്യം വഹിക്കുന്നത്. ഫിഷറീസ് വകുപ്പിന്റെ സ്വപ്ന പദ്ധതിയായ പുനർഗേഹം പദ്ധതിയിലൂടെ 400 കുടുംബങ്ങൾക്ക് നമ്മൾ ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകുന്നു. ഇനി സ്വസ്ഥമായി അവർക്ക് ഉറങ്ങാം. ചരിത്രം കുറിക്കുന്ന രണ്ടാം തുടർഭരണത്തിന്റെ രണ്ടാം വാർഷികം ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ മത്സ്യമേഖലയ്ക്ക് ഊർജം പകരുന്ന ഒട്ടേറെ പദ്ധതികളിലൊന്നായ പുനർഗേഹം പദ്ധതിയുടെ ഭാഗമായി മത്സ്യത്തൊഴിലാളി ഭവന സമുച്ചയത്തിന് ശിലാസ്ഥാപനം നിർവഹിക്കുന്നതിനായി ഭരണസാരഥ്യത്തിലൂടെ ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്ന കർമ്മധീരനായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ആദരപൂർവം ക്ഷണിക്കുന്നു. മുട്ടത്തറയിലെ ഫ്ളാറ്റിന്റെ മോഡൽ അനാച്ഛാദന കർമ്മം കൂടി ഇതിന്റെ കൂടെ നിർവഹിക്കപ്പെടുന്നു. 400 ഫ്ളാറ്റുകൾ. സഹോദരന്മാരെ, നാം എല്ലാവരും അങ്ങേയറ്റത്തെ സന്തോഷത്തോടെയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇവിടെ സർക്കാരിൻ്റെ 100-ദിന കർമ്മ പരിപാടി, അത് കേവലമായ ദിനങ്ങൾ കണക്കാക്കി പോകുന്ന ഒരു പരിപാടി മാത്രമല്ല എന്നത് കഴിഞ്ഞ കാല അനുഭവത്തിലൂടെ കേരളത്തിന് ബോധ്യമായിട്ടുള്ളതാണ്. ഇപ്പോൾ 3-ാമത്തെ 100-ദിന കർമ്മ പരിപാടിയാണ് ഇന്ന് മുതൽ ആരംഭിക്കുന്നത്. ഇന്ന് ഫെബ്രുവരി 10. ഇന്ന് മുതൽ മെയ് 20 വരെയാണ് ഈ 100-ദിന പരിപാടി നടക്കുന്നത്. വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പദ്ധതികളാണ് കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തുമായി നടപ്പാകുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് LDF ഭരണ തുറച്ച നേടി അധികാരത്തിലേറിയിട്ട് 2 വർഷം തികയുന്നു. ഈ 2-ാം വാർഷികത്തോടനുബന്ധിച്ച് കൈകൾ ചേർത്ത് കരുത്തോടെ എന്ന പേരിലാണ് 100-ദിന കർമ്മ പരിപാടി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഈ കൈകൾ കോർത്ത് കരുത്തോടെ
എന്നത് കേവലമായ ഒരു പേരു മാത്രമല്ല, അതിലെ വ്യക്തമായ ഒരു സന്ദേശമുണ്ട്. ആ സന്ദേശം കേരള ജനത ഒരുമിച്ച് നിൽക്കും എന്നുള്ളതാണ്. നമ്മുടെ നാടിനെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്ന എല്ലാ ശ്രമങ്ങളെയും കരുത്തോടെ അതിജീവിക്കും എന്നതും ഈ സന്ദേശത്തിൽ അടങ്ങിയിരിക്കുകയാണ്. ഇന്നുള്ള സമൂഹത്തിൻ്റെ ദൗർഭാഗ്യകരമായ ഒരവസ്ഥ, ജനങ്ങളെ പല തട്ടുകളാക്കി തിരിക്കാൻ പല കൂട്ടർ പല വിധത്തിൽ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. പല പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ, പരസ്പരം ചേരിതിരിഞ്ഞ് പോരടിക്കാൻ, ഇത്തരം ശക്തികൾ വലിയ തോതിലാണ് ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ വേറൊരു ലാക്ക് കൂടി ഇതിനുണ്ട്. നമ്മുടെ നാടിനെ അർഹതപ്പെട്ടത് നിഷേധിക്കുമ്പോൾ സ്വാഭാവികമായി ജനങ്ങൾ, ജനങ്ങളെയാണ് ഏറ്റവും പ്രതികൂലമായി ബാധിക്കുക. ആ പ്രതികൂലമായി ബാധിക്കുന്ന ജനങ്ങൾ ഒരുമിച്ച് അതിനെതിരെ ശബ്ദമുയർത്തും. അപ്പോൾ അർഹിക്കുന്നത് ചോദിച്ചു വാങ്ങാനുള്ള ഒരുമിക്കൽ ഉണ്ടാകരുത് എന്നതും ഇതിൻ്റെ ഭാഗമായി ചിലരാഗ്രഹിക്കുകയാണ്. അങ്ങനെ വന്നാൽ അർഹതപ്പെട്ടതെല്ലാം നിഷേധിക്കുന്നത് എളുപ്പമാകും എന്നും അത്തരം ശക്തികൾ കണക്കുകൂട്ടുന്നു. ജനങ്ങൾ എത്രമാത്രം ഭിന്നിക്കുന്നുവോ, ഏതൊക്കെ വിധത്തിൽ ഭിന്നിക്കുന്നുവോ, അത്രത്തോളം നല്ലത് എന്നാണ് ഇക്കൂട്ടർ ചിന്തിക്കുന്നത്.